നോട്ട് നിരോധനം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇന്ന് ശരിവെച്ചു. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഭരണഘടനാപരമായി സാധുവാണെന്നാണ് ജസ്റ്റിസ് എസ് അബ്ദുൽ നസീർ അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയത്. എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ അല്ല, നിയമനിർമ്മാണത്തിലൂടെ വേണം നോട്ട് നിരോധിക്കേണ്ടതെന്ന് ജസ്റ്റിസ് ബി ബി നാഗരത്ന ഭിന്ന വിധിയിൽ പ്രസ്താവിച്ചു. നോട്ട് നിരോധനത്തിനെതിരായ 58 ഹർജികളാണ് ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിൽ എത്തിയത്. സാമ്പത്തിക മേഖലയിലെ സർജിക്കൽ സ്ട്രൈക്ക്, ഇങ്ങനെയായിരുന്നു നോട്ട് അസാധുവാക്കലിനെ കേന്ദ്ര സർക്കാരും ബി ജെ പിയും 2016 വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ നോട്ട് അസാധുവാക്കൽ സാധുവായി പ്രഖ്യാപിച്ച സുപ്രീംകോടതി ഉത്തരവ് രാജ്യത്ത് മറ്റൊരു അനുകൂല രാഷ്ട്രീയ സർജിക്കൽ സ്ട്രൈക്കിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഉപാധിയാക്കുകയാണ് ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഇനിയുള്ള ലക്ഷ്യം. ഒരു ഭാഗത്ത് നോട്ടിരട്ടിപ്പുകാരും രാജ്യദ്രോഹ ശക്തികളും കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഭയാനകമായ രീതിയിലുള്ള കള്ളനോട്ടുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ഒക്കെ അവസാനിച്ചിട്ടുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ പരമോന്നതമായ സുപ്രീം കോടതി ഇതെല്ലാം നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, പരമോന്നതമായ ഭരണഘടനയെ അനുശാസിക്കുന്ന രീതിയിലാണ് എന്ന 5-അംഗ കോടതി വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ പിണറായി വിജയനും തോമസ് ഐസക്കും ഉൾപ്പെടെയുള്ള എല്ലാ ഈ നോട്ട് നിരോധനത്തിൽ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ ജനങ്ങളോട് മാപ്പു പറഞ്ഞ് അവരുടെ തെറ്റുതിരുത്താൻ തയ്യാറാകണം. രാജ്യത്ത് കൂടുതൽ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ കേന്ദ്രം വിധിയുടെ ചുവടുപിടിച്ച് നടത്തും. എന്നാൽ കേന്ദ്ര സർക്കാരിനെ ധാർമ്മികമായി സുപ്രീംകോടതി വിധി ശരിവച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും വാദം. ജസ്റ്റിസ് ബി വി നാഗരത്നയുടെ ന്യൂനപക്ഷ വിധിയിലെ ചോദ്യങ്ങൾ ഇതിനായി പ്രതിപക്ഷം ഉന്നയിക്കുന്നു. ഗവൺമെന്റ് ടുക്ക് ദി ഡിസിഷൻ ആൻഡ് ആസ്ക്ഡ് റിസർവ് ബാങ്ക് ഫോർ ഇറ്റ്സ് ഒപ്പീനിയൻ. The Supreme Court did not uphold demonetization. It upheld the right of this by a majority judgment, that too. Upheld the right of the central government to take such a decision. 86.4% കറൻസി പിൻവലിച്ചതോടെ ഇന്ത്യൻ ഇക്കോണമി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഇന്ധനം നഷ്ടമില്ലാതെ തീർന്ന് ഇടിച്ചു നിൽക്കുന്നത് പോലെ ഇടിച്ചു നിൽക്കുന്ന ഒരവസ്ഥ. സംസ്ഥാനങ്ങളുടെ ധനക്കമ്മിയുടെ പരിധി 3% എന്നതടക്കമുള്ള നിബന്ധനകളിൽ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ കടുംപിടുത്തത്തിന് സാധ്യതയുണ്ട്. ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയെ രാഷ്ട്രീയ ഉപാധിയാക്കും ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഇതിനുള്ള പദ്ധതികൾ ബി ജെ പി ആസൂത്രണം ചെയ്യും. മറുവശത്ത് ഈ കേസിൽ പുനഃപരിശോധനാ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഹർജിക്കാർ. ഡൽഹിയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ, 24. താങ്ക് യു രാധാകൃഷ്ണൻ. 6 കൊല്ലം മുമ്പ് ഇടിവെട്ട് പോലെയായിരുന്നു നോട്ട് നിരോധനം വന്നത്. ചെല്ല പറഞ്ഞു അത് ഇരുട്ടടി പോലെ വന്നുവെന്നും. എന്താണ് അന്ന് സംഭവിച്ചത്? മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് വിശേഷിപ്പിച്ച് ഹിസ്റ്റോറിക് ബ്ലണ്ടർ എന്നായിരുന്നു ആ തീരുമാനത്തെക്കുറിച്ച് അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് സുപ്രീംകോടതി വിധി നോട്ട് നിരോധനത്തെ ന്യായീകരിച്ചിരിക്കുന്നു. എന്തായിരുന്നു നോട്ട് നിരോധനം? എങ്ങനെയാണ് അത് സാധാരണക്കാരെ ബാധിച്ചത്? ഏത് രീതിയിലാണ് സാമ്പത്തിക രംഗം അത് മാറ്റിമറിച്ചത്? ഈ എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നു. 2016 നവംബർ 8 പ്രധാനമന്ത്രി രാജ്യത്തെ അപ്രതീക്ഷിതമായി അഭിസംബോധന ചെയ്യുന്നു. അന്ന് അർദ്ധരാത്രി മുതൽ 1000 രൂപ 500 രൂപ നോട്ടുകൾ അസാധുവായിരിക്കുമെന്ന് പ്രഖ്യാപനം. മൊത്തം പ്രചാരത്തിലുണ്ടായിരുന്നതിന്റെ 86% വരും അസാധുവായ നോട്ടുകൾ. 15.44 ലക്ഷം കോടി രൂപയുടെ കറൻസി. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യ നടപടി. 2 ദിവസത്തേക്ക് മുന്നൊരുക്കങ്ങൾക്കായി ബാങ്കുകൾക്ക് അവധി. കയ്യിലുള്ള 1 രൂപ പോലും മാറാൻ കഴിയാത്ത സ്ഥിതി. 3-ാം ദിവസം ബാങ്ക് തുറക്കുമ്പോൾ മാറി വാങ്ങാവുന്നത് പരമാവധി 4000 രൂപ. അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കാവുന്നത് 10,000, ATM വഴി 2000 രൂപയും. രാജ്യ ചരിത്രത്തിലെ ഏറ്റവും അസ്വസ്ഥജനകമായ ക്യൂ അങ്ങനെ രൂപപ്പെട്ടു. പകരം ലഭിച്ച 2000 രൂപയുടെ നോട്ടും പലർക്കും പുതിയ തേങ്ങയായി. കടകൾ എടുക്കാൻ മടിച്ചു. ക്യൂവിൽ നിന്നും നിരവധി പേർ കുഴഞ്ഞു വീണു മരിച്ചു. ചിലർ ബാങ്കുകൾ ആക്രമിച്ചു. ചില മരണങ്ങൾ ക്യൂ നിന്ന് അവശത മൂലം ഉണ്ടായതാണെന്ന് റിപ്പോർട്ടുകൾ വന്നു. കേന്ദ്ര സർക്കാർ അത് നിഷേധിച്ചു. ഇന്ത്യൻ സാമ്പത്തിക വളർച്ച 40% വരെ കുറഞ്ഞെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും സാമ്പത്തിക വിദഗ്ധരും റിപ്പോർട്ട് ചെയ്തു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ആ കണക്ക് പുറത്തു വന്നു. നിരോധിച്ചതിന്റെ 99.3% നോട്ടുകളും തിരികെ വന്നു. നേപ്പാളിലും ഭൂട്ടാനിലും പ്രചാരത്തിലുണ്ടായിരുന്ന നോട്ടുകൾ കൂടി ചേരുമ്പോൾ 100% വാർത്തകൾ വന്നു. പകുതി നോട്ടുകൾ മടങ്ങി വരില്ല എന്ന കണക്കുകൂട്ടൽ തെറ്റിയെന്ന് അതിരൂക്ഷമായ വിമർശനം. നിരോധിച്ചത് 15.44 ലക്ഷം കോടി രൂപയാണെങ്കിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് December 30 പ്രചാരത്തിലുള്ളത് 32.15 ലക്ഷം കോടി രൂപയുടെ കറൻസിയാണ്. നിരോധന കാലത്തേക്കാൾ ഇരട്ടി നോട്ടുകൾ ഇപ്പോൾ വിപണിയിലുണ്ടെന്നർത്ഥം.
നോട്ട് നിരോധനത്തിന് അനുകൂലമായി കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞ കണക്കുകൾ ഇതാണ്. അസാധുവാക്കിയ കാലത്ത് 86.6% ഇടപാടുകളും പണമായി ആയിരുന്നു. ഇപ്പോഴത് 72% കുറഞ്ഞു. പ്രചാരത്തിലുള്ള കറൻസിയുടെ എണ്ണം കൂടിയത് ജി ഡി പി വർധന മൂലമാണ്. അന്നും ഇന്നും ജി ഡി പിയുടെ 11% പരിസരത്താണ് പ്രചാരത്തിലുള്ള നോട്ടുകളെന്നാണ് കോടതിയെ അറിയിച്ചത്. ആ നിലപാടിനെയാണ് സുപ്രീംകോടതി ബെഞ്ചിന്റെ ഭൂരിപക്ഷം അംഗീകരിച്ചത്. ഭൂരിപക്ഷ വിധിക്ക് മാത്രമാണ് പ്രാബല്യം എന്നതിനാൽ ഇന്ത്യയിൽ ഇനി നിയമപരമായി സാധുവാണ് അസാധുവാക്കിയ ആ തീരുമാനം. പ്രേക്ഷകർക്കറിയാം, ഓർക്കാപ്പുറത്താണ് നോട്ടുകളെ നിരോധിച്ചത്. 500-ന്റെയും 1000-ന്റെയും നോട്ടുകളാണ് 2016 നവംബർ 8 പ്രധാനമന്ത്രി നടത്തിയ അസാധാരണമായ ഒരു പ്രക്ഷോഭത്തിലൂടെ നിരോധിച്ചതായി പ്രഖ്യാപിച്ചത്. ഈ തീരുമാനത്തിൽ നാട്ടുകാർ ശരിക്കും വലഞ്ഞു, കുറച്ചധികം ബുദ്ധിമുട്ടിലായി. അന്നത്തെ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകും. ക്യൂ നിന്ന് വലഞ്ഞുപോയി നാട്ടുകാർ. ഞങ്ങളിതിൻ്റെ പ്രതികരണം ആരാഞ്ഞു. അന്ന് ഈ നോട്ട് നിരോധിച്ചപ്പോഴുണ്ടായിരുന്ന അസ്വസ്ഥതകൾ ഒരുപാട് ബാക്കിയാണ് ജനമനസ്സിൽ. ഇപ്പോഴും അതിൻ്റെ പ്രതികരണങ്ങൾ അവരിലുണ്ട്. നമ്മൾ അവരിലേക്ക് 24 മൈക്രോഫോൺ വായിച്ചെന്നു. പൊതുജനം കഴുതയല്ല സാർ, പ്രതികരിക്കൂ. ബി ജെ പി രാഷ്ട്രീയ പാർട്ടിക്ക് അവർക്ക് ഇനി കാലാകാലങ്ങളിൽ ഭരിക്കാൻ വേണ്ടി അവർ ചെയ്ത ഇതാണ്. ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ പൈസ ഇല്ലാണ്ട് വരും. ഇവർ ആ സമയത്ത് അച്ചടിച്ച് നോട്ടുണ്ടാക്കി. നമ്മൾ കുറേയൊക്കെ ബി ജെ പിക്കാരിൽ നിന്ന് ഇഷ്ടംപോലെ പൈസ പിടിച്ചില്ല. അത് കഴിഞ്ഞ് സുപ്രീംകോടതി കേന്ദ്ര ഗവൺമെൻ്റ് കയ്യിലാണ്. ഇപ്പം അതിലെ കൊളീജിയം ഭരണമൊന്നും അംഗീകരിക്കാത്തത് എൻ്റെ അത് നല്ല അഭിപ്രായം തന്നെയാണ്. ഓ, കഷ്ടപ്പെട്ട പാവപ്പെട്ട ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ, പൈസ ഉള്ളവർ വീണ്ടും നോട്ടുകൾ സേവ് ചെയ്യാൻ തന്നെയല്ലേ ചെയ്തത്. കോടതി വിധി എന്തായാലും മാനിക്കണമല്ല, കോടതി വിധി ശരിയായ വിധിയായിട്ട് അംഗീകരിക്കണം. നോട്ട് നിരോധനം വന്നതിന് ശേഷമാണ് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് ഈ രാജ്യത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ നിലവിൽ വ്യാപാരപരമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഈ നോട്ട് നിരോധനം മൂലം സംഭവിച്ചിട്ടുണ്ട്. ആധാർക്കാർക്ക് കുറേ ബുദ്ധിമുട്ടും വന്നിട്ടുണ്ട്, തൊഴിൽസരമായിട്ട് ഇതൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. കുറേ മാറ്റങ്ങളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ശരിയെ തെറ്റോ എന്നതെന്ന് നമുക്ക് എനിക്കറിയില്ല, പക്ഷേ അതുകൊണ്ട് ഗുണം ചെയ്യുന്നത് ബിസിനസ്സുകാർക്ക് മാത്രമുണ്ട്, സാധാരണക്കാർക്കാരും ഇത് ഗുണം ഉണ്ടായിരുന്നില്ല. ആ നോട്ട് നിരോധനത്തിൽ റിസർവ് ബാങ്കിൻ്റെ നിയമമാണ് ശരി, അതാണ് ജഡ്ജി പറഞ്ഞ കാര്യം. മനുഷ്യൻ്റെ സകല പിടുത്തവും വിട്ടുപോയി കളഞ്ഞു. ബാങ്കിൽ ക്യൂ നിന്നും അല്ലാണ്ടൊക്കെ ആയിട്ട് നമ്മൾ എന്തോരം ഇടങ്ങേറെ, അതെങ്ങനെ ശരിയാവണേ? ഇതൊരിക്കലും ശരിയായ ഒരു നടപടിയല്ല. ഒരു മണ്ടൻ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു മണ്ടൻ തീരുമാനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഉണ്ടായിട്ടില്ല. രാജ്യത്തെ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. മീൻസ് ATM ഫ്രണ്ടിൽ ക്യൂ നിന്നും അതുപോലുള്ള കയ്യിലുള്ള കുറച്ച് പൈസ ആണെങ്കിൽ പോലും അത് മാറാൻ വേണ്ടിയിട്ട് പല പല ആവശ്യങ്ങൾ നടക്കാതിരിക്കുകയും അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പൊഴുത്തി വെക്കപ്പെട്ട നോട്ടുകളും കള്ളനോട്ടുകളും കള്ളപ്പണങ്ങൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവരുമെന്നാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതേവരെ ഒരു പൂഴ്ത്തി വെക്കപ്പെട്ട നോട്ടുകളും പിടിച്ചെടുക്കാനോ തിരിച്ചറിയാനോ കഴിഞ്ഞിട്ടില്ല. അവസാനത്തെ സാധാരണക്കാരൻ്റെ പ്രതീക്ഷയായ കോടതിയിൽ നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള വിധികൾ ഏറെ ആശങ്കയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഒരു രീതിയിൽ നോക്കിയാൽ ശരിയാണ്, പക്ഷേ അവർ ചെയ്ത രീതിയാണ് മോശം വന്നത്. നമ്മുടെ വ്യവസായ മേഖല തകരുകയും സാമ്പത്തിക മേഖല തകർച്ചയിലും എത്തിപ്പെടുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം വിചാരിച്ചതുപോലെ ഒരു വിജയം കണ്ടെത്താൻ ഈ നോട്ട് തീരണം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. നിലവിൽ വന്ന നോട്ട് തീരണം വളരെ മോശമായിരുന്നില്ല. പാവത്തുങ്ങളെയും പട്ടിണി പാവക്കാരെയും വലയ്ക്കുന്ന പല കളറിലുള്ള നോട്ടുകൾ ഞങ്ങളെ പറ്റിക്കുക, കണ്ണഞ്ചിക്കുക. ഇന്നത്തെ സുപ്രീംകോടതി വിധിയോടെ നോട്ട് നിരോധനം സാധുവായി. എപ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു നടപടി ഒരു എക്സിക്യൂട്ടീവ് അധികാരത്തിലൂടെ നടപ്പിലാക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന രീതിയിൽ നടപ്പാക്കണം. എന്നാൽ വേണ്ട വിധമായ പ്ലാനിങ്ങോടെയാണോ ഈ പദ്ധതിയെ നടപ്പിലാക്കിയതെന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും എനിക്കിപ്പോഴും സംശയം ബാക്കിയാണ്. എന്നാൽ സുപ്രീംകോടതി, നമ്മുടെ പരമമായ നീതി ന്യായാസനം ഈ സർക്കാരിൻ്റെ നടപടിയെ ന്യായീകരിച്ച സ്ഥിതിക്ക് അത് ഭരണഘടനാപരമായിരിക്കുന്നു, സാധുവായിരിക്കുന്നു, നിയമവിധേയം ആയിരിക്കുന്നു. ആ സുപ്രീംകോടതിയുടെ ന്യായാസനം എന്ന രീതിയിലുള്ള തീരുമാനത്തെ നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ നമുക്കൊരിക്കലും കുറച്ചു കാണാൻ കഴിയില്ല.